കപ്പയും ബർഗറും ചാനലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ കാലം മുന്നെടുത്ത് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അത് നമുക്ക് രണ്ടെണ്ണം നാടൻ കോഴിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ നാടൻ കോഴി ആവുമ്പോ പാര വെക്കുന്നുണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചറിയാം. അതെ, ഇതാ നാടൻ കോഴിയുമായി ഞാനും എന്റെ അച്ഛനും. നാടൻ കോഴിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേമാതിരി കാച്ചി പറിച്ചിട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുക എന്നാണ് പറയുക. കാച്ചി പറക്കണതൊക്കെ കണ്ടിട്ടില്ലേ ഇതേമാതിരി? അപ്പൊ അതിന്റെ സ്കിന്നൊന്നും പോകാണ്ട തന്നെ കിട്ടും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ സ്കിന്നൊക്കെ പോയിട്ടല്ലേ നമുക്ക് കിട്ടുക. അപ്പൊ ഇതിനൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് എന്നാണ്. പഴയ രീതിയിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. ഇപ്പൊ നമുക്ക് അങ്ങനെ എപ്പോഴും വീട്ടിൽ ചെയ്യാനുള്ള സൗകര്യം ഒന്നും ഇല്ലാത്തത് കൊണ്ട് കടയിൽ നിന്നൊക്കെ തന്നെയല്ലേ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കിട്ടുക ഇത് കൊണ്ടുവരുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് പ്രത്യേക ടേസ്റ്റാണ്. ഒരു കോഴീനെ നമ്മൾ വരട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നന്നായി വരട്ടാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോണത്. പ്രത്യേകിച്ച് അധികം മസാലകളൊന്നും ഇടില്ല കേട്ടോ. കുറച്ച് കുരുമുളക്, അതായത് ഒരു പിടി ഈ കുരുമുളകും, അതേമാതിരി തന്നെ മല്ലി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. മല്ലി വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചത് ഒരു രണ്ട് സ്പൂണും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി, അതേമാതിരി തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി നമ്മൾ കുരുമുളക് എടുത്തതിനും നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാണ്. പൊതുവെ ഞങ്ങൾ കുറച്ച് എരിവ് അധികം ആവശ്യമുള്ളവരാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതും ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒരു ശകേലം ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അത്ര മാത്രമാണ് നമ്മൾ അധികം ഗരം മസാലയൊന്നും ഇട്ടിട്ട് ചേർക്കാറില്ല. ഇതെല്ലാം കൂടിയും കൂടിയിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. ആ തിരുമ്മി പിടിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതേമാതിരി തന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, ചുവന്നുള്ളി ഒരു 10-30 എണ്ണം ഒക്കെ എടുത്തോളൂ കേട്ടോ, ചെറിയതാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം ഒപ്പം തന്നെ ഇട്ടോളൂ. ഒപ്പം തന്നെ നമുക്ക് നമ്മളുടെ ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നാൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് കറിവേപ്പില ആവശ്യത്തിന് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. പിന്നെ പച്ചമുളകൊന്നും നമ്മൾ അധികം ചേർക്കാറില്ല. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ചിക്കൻ പരട്ടി വെച്ചിട്ടുള്ള ആ ചിക്കൻ നമ്മൾ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അതിൽ ഇരുന്നിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. അതിന് ശേഷം മാത്രം നമുക്ക് വെള്ളം ആവശ്യത്തിന്, ഒരു നാടൻ കോഴിയാണ് വിസിലൊന്നും എടുക്കണതല്ല, കുക്കറിലൊന്നല്ല നമ്മൾ വെക്കണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിൽ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒഴിക്കണ സമയത്ത് നമ്മൾക്ക് ചൂടുവെള്ളം, അപ്പുറത്ത് നമ്മൾ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കിത് ഒന്ന് ഇട്ടിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ഏകദേശം നമുക്കറിയാം നാടൻ കോഴിക്ക് നല്ല വേവുള്ളതാണ്. ഒരു 3/4 മണിക്കൂറോളം എന്തായാലും വേവാനുണ്ട്. അപ്പോൾ 3/4 മണിക്കൂറോളം വെന്ത് വരുമ്പോൾ ലാസ്റ്റ് നമ്മളുടെ ഒരു പൊടിക്കൈയുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതേമാതിരി ഒന്ന് തുറന്നിട്ട് വെള്ളമൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളതൊന്ന് നോക്കണം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ മുട്ടയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് മാറ്റിയെടുക്കണം അതിന്ന്. അതായത് കടന്ന് ചിലപ്പോൾ അല്ലെങ്കിൽ ഉടഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാം. ഇതോ നമ്മൾ മെല്ലെ കിടന്ന് ഇതിങ്ങനെ തിളച്ച് ആളെ സ്വയംഭനായിട്ട് വരുന്നുണ്ട്. ഇത്ര ഇതായാൽ മതി നമുക്ക്. ഇതാണ്ടല്ലേ കറുത്ത കളറിൽ ഇങ്ങനെ അടിപൊളിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച്, അതായത് ഒരു 1/2 ടീസ്പൂൺ ജീരകവും, അതേമാതിരി തന്നെ ജീരകം പൊടിച്ചതും കുരുമുളക് പൊടിച്ചതും കൂടി ഇതിൻ്റെ മുകളിലൊന്നാണ് തൂവിയിട്ട് നമ്മളുടെ കറിവേപ്പിലി ചേർക്കുക. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീരകത്തിൻ്റെ ടേസ്റ്റ് പറഞ്ഞിട്ട് നാടൻ കോഴി വരട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ടേസ്റ്റ്. അത്ര ടേസ്റ്റ് ഉള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റേ കോഴീനെ നമുക്കൊന്ന് ചാറൊന്ന് നീട്ടി വയ്ക്കാം. ഇത് ചോറിനും ഒക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ഡ്രൈ ആക്കിയിട്ട് വരട്ടിയ നാടൻ കോഴിയും അതേമാതിരി തന്നെ ചോറും നല്ല കോമ്പിനേഷനാണ്.